നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് വെച്ചാൽ എനിക്കും അറിയില്ല സത്യം പറഞ്ഞ ഈ പാർക്കിൻ്റെ പേര്. എങ്ങോട്ടെങ്കിലും പോകണമെന്നും പറഞ്ഞപ്പോൾ കൊണ്ടുപോയ സ്ഥലമാണ്. ഇതേ സംഭവം മുഷരിഫാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അബുദാബിയിൽ. ഇതൊരിക്കൽ നമ്മളിങ്ങനെ ഓഫീസെല്ലാം കഴിഞ്ഞ് രാത്രി ഇങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്. ഈ പാർക്കിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇതൊരു എയർ കണ്ടീഷണർ പാർക്ക്. എയർ കണ്ടീഷണർ പാർക്ക് എന്നൊക്കെ പറയുമ്പോൾ എല്ലായിടത്തും എയർ കണ്ടീഷണർ ആണെന്ന് വിചാരിക്കേണ്ട. നമ്മളങ്ങനെയായിരുന്നു വിചാരിച്ചത്. സം ഏരിയകളിൽ മാത്രമേ എയർ കണ്ടീഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഓവറോൾ നോക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. കിഡ്സിന് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി വരുന്നവരാണെങ്കിൽ അതിനുള്ള സെറ്റപ്പ് അവിടെ ഉണ്ട്. നമ്മൾ പിന്നെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് നേരെ റൂമൊക്കെ പോയി. ബൈ.